ദിവസം ഒരു സ്ത്രീ കൂടി കോവിഡ് ബാധിച്ച് മരിച്ചു. ചികിത്സ കൃത്യമായ സമയത്ത് കിട്ടിയില്ല എന്നതാണ് മരണകാരണം. മഞ്ചേരി ഗവൺമെന്റ് ആശുപത്രിയിൽ കൊണ്ടുചെന്നപ്പോൾ വെന്റിലേറ്ററിൽ ഇല്ല എന്ന് പറഞ്ഞു ഇവരെ മടക്കി അയക്കുകയായിരുന്നു. കോട്ടയ്ക്കൽ മാറാക്കര പിലാത്തറയിൽ പരേതനായ ജോസഫിന്റെ ഭാര്യ മാത്തമ്മ 78 വയസ്സാണ് മരിച്ചത്. ഇവരെ മഞ്ചേരി ആശുപത്രിയിൽ നിന്ന് തിരിച്ചയക്കുകയായിരുന്നു. ഒരു രാത്രി മുഴുവൻ ചികിത്സ കിട്ടാതെ ചികിത്സയ്ക്ക് വേണ്ടി അലഞ്ഞ ശേഷം സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇവർ മരിച്ചത്. കോട്ടയ്ക്കൽ ചങ്കുവെട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ തിങ്കളാഴ്ച രാത്രി 11 മണിക്കാണ് ഇവർക്ക് കോവിഡ് സ്ഥിരീകരിച്ചത്. 12 മണിയോടുകൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് വെന്റിലേറ്റർ ഒഴിവില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. 3 മണിക്കൂർ ആംബുലൻസിൽ കിടത്തി. തുടർന്ന് സ്വകാര്യ ആശുപത്രി അധികൃതർ വെന്റിലേറ്റർ ഒരുക്കിക്കൊടുക്കാം എന്ന് പറഞ്ഞ് പുലർച്ചെ 4 മണിയോടുകൂടി വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ 5:30 മരിച്ചു. ഇതുപോലെയുള്ള കേസുകൾ 3-ാമത്തേതോ 4-ാമത്തേതോ ആണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. ഈ അടുത്ത് തന്നെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. 6 ആശുപത്രിയിൽ കയറിയിറങ്ങി ചികിത്സ കിട്ടാതെ മറ്റൊരു മരണം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഇതൊരു തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒന്നും അറിയില്ല എന്നാണ് മഞ്ചേരി ഹോസ്പിറ്റലിൽ അധികൃതർ പറയുന്നത്. ഈ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോവിഡ് കാലത്ത് എല്ലാ ആശുപത്രി അധികൃതരും കൂടുതൽ ജാഗ്രത പുലർത്തുകയും ഒരു രോഗിയെ പോലും തിരിച്ചയക്കാതെ നിൽക്കുകയും ചെയ്യുക എന്ന പ്രാഥമികമായ ധാർമ്മികമായ മര്യാദ പൊതുമേഖലയിലുള്ള ആശുപത്രികളും സ്വകാര്യ മേഖലയിലുള്ള ആശുപത്രികളും ഒരുപോലെ കാണിക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ ആശാവഹമായ ആശ്വാസകരമായ ഒരു വാർത്ത ഏതാനും ദിവസങ്ങളായി പ്രധാന പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാത അതിൻ്റെ സർവേ ആരംഭിച്ചിരിക്കുന്നു എന്നതാണ് വാർത്ത. മറിപ്പുഴ കുണ്ടൻതോട് സ്വർഗം കുന്ന് 900 വനാതിർത്തി വരെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചുരം കയറാതെ വയനാട് മേപ്പാടി എത്താനുള്ള ഒരു എളുപ്പ വഴിയാണ് ഇവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ സർവേ ആണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാതയുടെ സർവേ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. മലയുടെ അടിയിലൂടെയാണ് ഈ ഒരു തുരങ്കം പോവുക. 3 മാസം കൊണ്ട് സർവേ പൂർത്തീകരിക്കും. വിശദമായ പദ്ധതി രേഖ ഉടനെ സമർപ്പിക്കും. അപ്പോൾ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്നാണ് ഉത്തരവാദപ്പെട്ടവർ പറയുന്നത്. സർവേ സംഘം മറിപ്പുഴയിൽ എത്തി ആദ്യഘട്ട പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ വനാതിർത്തിയായ കോടഞ്ചേരി പഞ്ചായത്തിലെ കുണ്ടൻതോട്ടിൽ നിന്നും അതുപോലെ തന്നെ വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിലെ കള്ളാടിയിൽ നിന്നും ഒരേ സമയം സർവേ ആരംഭിച്ചിരിക്കുകയാണ്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനിലെയും അതിൻ്റെ കൺസൾട്ടൻസി ക്യൂമാക്സിലെയും 12 അംഗ സംഘമാണ് സർവേക്ക് എത്തിയിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ മറിപുഴ കുണ്ടൻതോട് സ്വർഗം കുന്ന് മുതൽ വയനാട് ജില്ലയിലെ കള്ളാടി 900 വനാതിർത്തി അതുവരെയാണ് ഈ സർവേ നടത്തുന്നത്. വിശദമായ പദ്ധതി രേഖയാണ് ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. വനഭൂമി പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് ഈ തുരങ്കപാത നിർമ്മാണം. സർവേ പൂർണ്ണമായാൽ മാത്രമേ തുരങ്കത്തിൻ്റെ നീളം കൃത്യമായി പറയാൻ സാധിക്കുകയുള്ളൂ. ഈ തുരങ്കത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായാൽ കോഴിക്കോട് ജില്ലയുടെയും വയനാട് ജില്ലയുടെയും ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കാൻ നമുക്ക് സാധിക്കും. കൂടാതെ യാത്രക്കാരുടെ യാത്ര സുഗമമാക്കാനും പറ്റും. സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന സ്ഥലമാണ് വയനാട്. അതുകൊണ്ട് തന്നെ ഇത് അവർക്ക് ഏറെ ഉപകാരപ്രദമാകും. മലയോര മേഖലകളായ പല സ്ഥലങ്ങളുടെയും വളർച്ചയ്ക്ക് കൂടി ഇത് വലിയ സഹായമാകും. ആളുകൾക്ക് പോയി വരാൻ എളുപ്പമാവുകയും ചെയ്യും. വയനാട് ജില്ലയിലുള്ളവർക്ക് കോഴിക്കോട് എയർപോർട്ടിൽ വളരെ എളുപ്പത്തിൽ എത്താനും ഇത് ഉപകാരപ്രദമാകും. ഇതൊരു വലിയ പദ്ധതിയാണ്. ഇരു ജില്ലകളുടെയും വികസനത്തിന് ഉതകുന്ന ഒരു പദ്ധതി. ചികിത്സാർത്ഥം വയനാട്ടിൽ നിന്ന് കോഴിക്കോടെത്താൻ നിലവിൽ ചുരം ഒരു തടസ്സമായിട്ട് നിൽക്കാറുണ്ട്. കൃത്യസമയത്ത് കോഴിക്കോട് ആശുപത്രിയിൽ എത്താൻ സാധിക്കാത്തതുകൊണ്ട് ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു തുരങ്കപാത ഏറ്റവും കൂടുതൽ സഹായപ്രദമാണ്. വയനാട് ജില്ലയുടെ വളർച്ചയ്ക്ക് തന്നെ ഈ പദ്ധതി ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരിക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ന്യൂസ്ടാഗ് ലൈവ് TV സബ്സ്ക്രൈബ് ചെയ്യുക.